ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ദി ഓൾറൗണ്ടർ ഗായിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഇതില്ലാതെ എടുത്തൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് എല്ലാം കണക്ട് ചെയ്തിട്ടൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണിത് ഇതേപോലെ വോയിസ് ഓവർ ചെയ്ത് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോയിൽ നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ നമ്മുടെ മംഗലാപുരത്തുള്ളൊരു അഡ്യാർ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പം നമ്മൾ അവിടേക്കാണ് പോകുന്നത്. അപ്പം ഞാനും കുറച്ച് ഫ്രണ്ട്സൊക്കെ കഴിഞ്ഞ സൺഡേ റൂമിൽ വെറുതെ ഇരിക്കാറുണ്ട്. അപ്പോൾ പുറത്ത് പോകാമെന്ന് വെച്ചു. അപ്പം അങ്ങനെയാണ് ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് പേരും നമ്മൾ വ്യൂ പോയിൻറ്റിലേക്ക് പോയി കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നല്ല ട്വിസ്റ്റീസ് ആയിട്ടുള്ള റോഡിൽ കൂടെ നമ്മൾ വണ്ടിയൊക്കെ ഓടിച്ചു നമ്മുടെ ഇനി വ്യൂ പോയിൻറ്റിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വ്യൂ പോയിൻറ്റ് ചെന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ വ്യൂ പോയിൻ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു അത്രയും വലിയ സംഭവമല്ല, എന്നാലും കാണാൻ അടിപൊളിയാണ്. അതായത് അവിടെ നിന്നൊരു പുഴയും താഴേക്ക് നല്ല കുത്തനെ ഇറക്കവും. അപ്പോൾ ഇതെങ്കിൽ താഴേക്കുള്ള വ്യൂ. അപ്പം നമ്മൾ എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ചോളം ഇതേപോലെ ആക്കിയത് ഒരെണ്ണം മേടിച്ചു. അപ്പോൾ അതും കഴിച്ചുകൊണ്ട് നമ്മളൊരു വാട്ടർഫാൾ ഉണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഇതാണ് അവിടെ ഉള്ള ചെറിയൊരു വാട്ടർഫാളാണ്. നമുക്ക് ഒത്തിരി വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം അവിടെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് അങ്ങനെ ഒത്തിരി നേരം എല്ലാ സ്ഥലങ്ങളും കറക്റ്റായിട്ട് കാണിക്കുന്ന പോലെയൊക്കെ എടുക്കാൻ പറ്റിയില്ല വീഡിയോ. അങ്ങനെ വാട്ടർഫാളൊക്കെ കണ്ട് തിരിച്ചങ്ങ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ചെന്നിട്ട് ഒരു കാര്യം തോന്നിയത്, ഇത് കേരളമാണോ ഇല്ല കർണാടക തന്നെയാണോ? കാരണം അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും മലയാളികളായിരുന്നു. നമുക്ക് അങ്ങോട്ട് ഈ വാട്ടർഫാളിലേക്ക് പോകുന്ന വഴി അറിയത്തില്ലായിരുന്നു. അപ്പം ചോദിച്ചപ്പോൾ എല്ലാം മലയാളികൾ, അവിടെ ഉള്ള എല്ലാവരും മലയാളികളായിരുന്നു. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു രസം. അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതേപോലത്തെ ഒരു വഴി കൂടെയാണ് നമ്മൾ നേരത്തെ വാട്ടർഫാൾ കാണാൻ പോയത്. അപ്പോൾ ഇതേ വഴി തന്നെയാണത്. അങ്ങനെ നമ്മൾ ആ വ്യൂ പോയിന്റിൽ നിന്ന് തിരിച്ചു. അപ്പോൾ ഏതാണ്ട് സന്ധ്യയൊക്കെ ആയി വന്നായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ ഞാൻ പോയതല്ലേ, ഇന്ന് നമുക്ക് പനമ്പൂർ ബീച്ചും കൂടെ പോയിട്ട് അവിടെ പോയൊന്ന് കണ്ടിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ പനമ്പൂർ ബീച്ചിലേക്ക് വിടുകയാണ്.
അങ്ങനെ നമ്മളിത് നമ്മുടെ പനമ്പൂർ ബീച്ച് നമ്മൾ എത്താറായി. ഓക്കെ, അപ്പം നല്ല സന്ധ്യയായിരുന്നു. അപ്പോൾ ബീച്ചിൽ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കുറേ നേരം കാറ്റ് കൊണ്ടിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ ബൈ.